എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് നമ്മുടെ കുട്ടികളുടെ ടിഫിൻ ബോക്സിലും ലഞ്ച് ബോക്സിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് കേട്ടോ. അത് ഉറപ്പായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. കഴിക്കാനായിട്ട് സൂപ്പർ ടേസ്റ്റ് ആണ്. നമുക്ക് വേറെ പ്രത്യേകിച്ച് കറികളുടെ ഒന്നും തന്നെ ആവശ്യമില്ല കേട്ടോ ഈ ഒരു പലഹാരം കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു ഹെൽത്തി സ്നാക്ക് കൂടിയാണ്. ഇത് എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസ് ഒക്കെ പറയാം. അതുപോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. ഈ സ്നാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഗോതമ്പൊടിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1.5 കപ്പ് ഗോതമ്പൊടി എടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് റെഡിയാക്കി എടുക്കണം. നമ്മൾ ചപ്പാത്തി മാവൊക്കെ കുഴച്ചെടുക്കില്ലേ, അതുപോലെ തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കുക. ഇപ്പൊ ഞാൻ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കണം. ഇപ്പോൾ ഓയിൽ ചേർത്ത് കൊടുത്ത് ഞാനിപ്പോൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് 10 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതൊന്ന് ചൂടാവട്ടെ. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഞാനിവിടെ ഒരു 4 വെളുത്തുള്ളി ഇതേപോലെ നല്ല ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 2 പച്ചമുളക് ഇതേപോലെ വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുകൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എരിവൊക്കെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകിന്റെ എണ്ണൊക്കെ കൂട്ടിയെടുക്കാം കേട്ടോ. ഇനി കുറച്ച് നേരം ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചെറുതായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനപ്പോൾ ഒരു സവാള ഇതുപോലെ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 2 തക്കാളിയും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ കുറച്ച് നേരം ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഈ തക്കാളിയൊക്കെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ കുറച്ച് നേരം ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഈ ഒരു സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് ഒരു നുള്ള് കായംപൊടി ഇട്ട് കൊടുക്കാം. ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ 1 ടേബിൾ സ്പൂൺ കാശ്മീരി റെഡ് ചില്ലി പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ പൊടികളുടെയൊക്കെ ഒരു റോ ടേസ്റ്റ് മാറുന്നവരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ കുറച്ച് നേരം കൂടെ ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ കണ്ടോ എല്ലാം നന്നായിട്ട് തന്നെ വഴന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് കുറച്ച് നേരം ചൂട് പോകാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ ഇപ്പോൾ പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ അരച്ചെടുക്കുമ്പോൾ നല്ല ഫൈൻ പേസ്റ്റ് പോലെ ഒന്നും അരയ്ക്കേണ്ട ആവശ്യമില്ല. ഒരു 10 സെക്കൻഡ് ഒന്ന് അരച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഇതൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ ഇതേപോലെ ഇങ്ങനെ അരച്ചെടുക്കുക. ഒരുപാട് പേസ്റ്റ് പോലെ ആയിട്ടില്ല, കണ്ടില്ലേ? അപ്പോൾ ഇത് ഇത്രയും മതി. ഇനി ഒന്ന് കടുക് താളിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഉഴുന്നൊക്കെ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിന്റെ കളറൊക്കെ ചേഞ്ച് ആയി. അപ്പോൾ ഇത്രയും മതി. ഈ ഒരു സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ എല്ലാം ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഈ സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് നമ്മളിപ്പോൾ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ടൊമാറ്റോ പേസ്റ്റില്ലേ, ഇതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നല്ലതുപോലെ ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇപ്പോൾ നമ്മളെ സ്നാക്കിന് വേണ്ടിയിട്ടുള്ള സ്പൈസി ഫില്ലിങ് ഇവിടെ റെഡി ആക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് മാറ്റി വയ്ക്കാം.
ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഗോതമ്പ് മാവില്ലേ, ഇതിപ്പോൾ നന്നായിട്ട് തന്നെ സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം 2 ബോൾസ് ആക്കിയിട്ട് ഒന്ന് എടുക്കണം. ഇപ്പോൾ ഇത് ഞാൻ 2 ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കുന്ന പോലെ തന്നെ ഒന്ന് പരത്തിയെടുക്കുക. അതിന് മുൻപായിട്ട് നമ്മൾ പരത്തിയെടുക്കുന്ന സ്റ്റാൻഡിൽ കുറച്ച് ഓയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിന് ശേഷമാണ് നമ്മളിങ്ങനെ പരത്തിയെടുക്കേണ്ടത്. ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കുന്ന പോലെ തന്നെ അതിലും കുറച്ചും കൂടെ ഒന്ന് തിന്നായിട്ട് വേണം നമ്മളിത് പരത്തിയെടുക്കാനായിട്ട്. കണ്ടോ, ഇപ്പോൾ ഇതേപോലെ ഞാനിതൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു റൗണ്ട് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പ്ലേറ്റ് ഇതിന്റെ മുകളിൽ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇപ്പൊ ഈ കറക്റ്റ് ഷേപ്പിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്കിനി അടുത്തതും പരത്തിയെടുക്കാം. ഇപ്പോൾ ഇത് ഞാൻ നന്നായിട്ടൊന്ന് പരത്തിയെടുത്തതിന് ശേഷം റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ടൊമാറ്റോ ഫില്ലിംഗ് ഇല്ലേ, ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ മുഴുവനായിട്ടും ഇതിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഇനി നന്നായിട്ട് ഇതൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുക. ഇതിൽ നന്നായിട്ട് ഇങ്ങനെ ലെവൽ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ എല്ലാം നന്നായിട്ട് ഞാനൊന്ന് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മുകളിലായിട്ട് നമ്മൾ ഒരെണ്ണം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല റെഡിയാക്കിയിട്ട്, അത് നമുക്ക് ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിന്റെ സൈഡൊക്കെ ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് ലെവൽ ചെയ്ത് ഞാനൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചെറിയ പീസായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു കട്ടർ വെച്ചിട്ടോ ഇല്ലാന്നുണ്ടെങ്കിൽ കത്തി വെച്ചിട്ടോ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇപ്പൊ എല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയൊന്നുമില്ല, ഇനി നമുക്ക് ഇതൊന്ന് സ്റ്റീം ചെയ്തെടുത്താൽ മതി. അപ്പോൾ സാധാരണ നമ്മൾ ഇഡ്ഡലി പാത്രത്തിലൊക്കെ സ്റ്റീം ചെയ്തെടുക്കുന്ന പോലെ നിങ്ങൾക്ക് അങ്ങനെ സ്റ്റീം ചെയ്തെടുക്കാം. അതല്ലാതെ ഞാനിപ്പോൾ സ്റ്റീം ചെയ്തെടുക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവില്ലേ, ഇതുപോലെ ഒരു അരിപ്പ പാത്രം ഉണ്ടാവില്ലേ, ഇതിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഇതിൽ വെച്ചിട്ട് ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഒന്ന് ഗ്യാപ്പ് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ ഇതിൽ വെച്ചു എന്നുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടായാലും സ്റ്റീം ചെയ്തെടുത്താൽ മതി കേട്ടോ. ഞാനപ്പോൾ ഇതിലേക്ക് ഇത് ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ചു കൊടുക്കുകയാണ്. കണ്ടോ, ഇപ്പൊ എല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമുക്ക് ഇത് വെച്ച് കൊടുക്കാം. ഇപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ചു വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ നമ്മളിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ, കാരണം ഇതിന്റെ ഗ്യാപ്പിൽ കൂടെ ഒക്കെ ചെറുതായിട്ട് ഇങ്ങനെ ആവി പോവുമല്ലോ. അതിന്റെ പേരിൽ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. 10 മിനിറ്റിന് ശേഷം നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്തിട്ട് ഇതൊന്ന് തിരിച്ചു വെച്ച് കൊടുക്കണം. അപ്പോൾ 2 സൈഡ് നമുക്ക് നന്നായിട്ട് തന്നെ കുക്കായി കിട്ടും. ഇപ്പോൾ എല്ലാം ഞാൻ ഒന്നുകൂടെ ഒന്ന് തിരിച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ചു വെച്ചിട്ട് നമുക്കൊരു 10 മിനിറ്റോടെ ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റോടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് ഓപ്പൺ ചെയ്യാം. കണ്ടോ, നന്നായിട്ട് തന്നെ റെഡി ആയി കിട്ടിയിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് ചൂടോടുകൂടി തന്നെ നമുക്കിതൊരു സെർവിംഗ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പൊ ഇത്രയേ ഉള്ളൂ. നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ഉള്ള ഒരു പലഹാരമാണ്. ഇതിന് പ്രത്യേകിച്ച് വേറെ കറികളുടെ ഒന്നും തന്നെ ആവശ്യമില്ല. ഈ ഒരു ഫില്ലിങ്ങോട് കൂടി തന്നെ ഇത് കഴിക്കാനായിട്ട് സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ. ഇത് ഉറപ്പായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്ക് കൂടിയാണ്. അപ്പൊ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമന്റ്സ് ഒക്കെ പറയാം. അതുപോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇതിലും ടേസ്റ്റി ആയിട്ടുള്ള മറ്റു റെസിപ്പി ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും താങ്ക് യു.